അതുപോലെ the smallest side will be opposite to the smallest angle അല്ലേ ചെറിയ വശം എന്ന് പറയുന്നത് ചെറിയ കോണിന് എതിരായിരിക്കും ത്രികോണത്തിന്റെ ഈ വലിയ പ്രത്യേകത നമ്മുടെ മനസ്സിൽ എന്നും വേണം पक्षे വശങ്ങളുടെ സ്വാധീനിക്കുന്നുണ്ട് ഒരു ത്രികോണത്തിന്റെ കോണളവുകൾ അതിന്റെ വശങ്ങളുടെ റേഷ്യോ അംശബന്ധത്തിനെ തീരുമാനിക്കുന്നു the angles of a triangle determines the ratio of their sides corresponding sides ഒൻപതാം ക്ലാസ്സിൽ നമ്മൾ അത് കണ്ടു അവിടെ നിങ്ങളെ നിങ്ങളുടെ ക്ലാസ് റൂമിൽ ടീച്ചേഴ്സ് പരിചയപ്പെടുത്തിയ നമ്മുടെ ചില പരിചിതമായ ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ടായിരുന്നു നിങ്ങളുടെ ബോക്സിൽ രണ്ട് തരത്തിലുള്ള സെറ്റ് സ്ക്വയർ ഉണ്ടായിരുന്നു അല്ലെ എന്തിനാണ് ഈ രണ്ട് തരത്തിലുള്ള സെറ്റ് സ്ക്വയർ എന്ന് ആലോചിച്ചിട്ടുണ്ടോ വളരെ സിമ്പിൾ ആയിട്ട് മാസ്റ്റർ പറയാവുന്നതേ ഉള്ളൂ ഇത്തരത്തിലുള്ള രണ്ട് സെറ്റ് സ്ക്വയറുകൾ ചേർത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു സമചതുരം സ്ക്വയർ ഉണ്ടാക്കി എടുക്കാൻ പറ്റും चेत जोड़ी रूप both the base and the height will be equal paadavum lambavum tulyamayirikkum athirathilulla right triangle matta trigonangal adanthe isosceles right angle triangle ennu parayunnathu rendu vashangal tulyamaanengil rendu koonangal tulyamayirikkum appa alle edhe aayirikkum aa rendu koonangal aarum veer ingottu kondu pogenda endukonda ee or angle ivide fix cheythu kelikkum ഇതി രണ്ടെണ്ണം ചേർത്ത് വെച്ചു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് എ യെസ് സ്ക്വയർ അഥവാ ഒരു സ്ക്വയറിന്റെ ഡയഗണൽ നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ അല്ലെ ഒരു സമചതുരത്തിന്റെ വികർണം നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ അത് രണ്ട് ഐസോസെലസ് റൈറ്റ് ആംഗിൾ ട്രയാംഗിൾസ് ആയിട്ട് മുറിയപ്പെടുന്നു എന്ന അർത്ഥം അല്ലെ യെസ് അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിന്റെ പ്രത്യേകത യെസ് ഇത് രണ്ടെണ്ണം ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടാൽ ഇതിനോട് ഒന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാ മാഷ് ഇവിടെ ചേർത്ത് വെച്ചു ഇവിടെ ചേർത്ത് വെച്ചു ഇവിടെ ചേർത്ത് വെച്ചു ഇവിടെ ചേർത്ത് വെച്ചു നോക്കുക ഇത് രണ്ടും കണ്ടാ അല്ലെ അപ്പൊ എന്ത് സംഭവിച്ചു എന്നറിയോ യെസ് ഇതൊരു ഇക്വിലാറ്ററൽ ട്രയാംഗിൾ ആയിട്ട് മാറി ഇക്വിലാറ്ററൽ ട്രയാംഗിൾ
If the three sides are equal, the three angles will be equal. I don't know this side also. Is my problem. That is my problem. Now this one, here we have 3. This is 45 degree. This is also 45 degree. And this is 90 degree. Again, I don't know this side. That is my problem. That is the problem. But this is not a big problem. That is not a problem. What do you do? Yes, I can calculate it. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. If this is one unit, I can write this also one unit. Now you have any calculation. Either two units are again. I can write this is also two units. If this is three units, I can write this is also three units. Because this is 45, 45, 45, 45, 45, 45. That means it's an isosceles right angle triangle. So But either our body of us, yes, not telling you I don't want you. So what you have to do is you have to do it. Yes, that's not. I mean, either what you have to do, but I know the name of that side. I will write down the triangle I would be side of the period of the special pair of the car. What is it? Yes, it's hypotenuse. കർമ്മം എന്ന് പറഞ്ഞു പാദം ലംബം കർമ്മം പാദം ലംബം കർമ്മം പാദം ലംബം കർമ്മം അപ്പൊ എനിക്ക് കർമ്മങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത് ഹൈപ്പോട്ടൻസുകളാണ് കണ്ടുപിടിക്കേണ്ടത് പണ്ടേ നമുക്ക് സഹായത്തിന് വേണ്ടി എഴുതി ഉണ്ടാക്കി തന്നിട്ടുള്ള മനോഹരമായ മെത്തേഡ് എനിക്കറിയാം. വാട്ട് ഇസ് ഇറ്റ്? പൈതഗോറസ് തിയറം. What is it? Hypotenuse square is equal to base square plus height square. So hypotenuse is equal to root of base square plus height square. So I can calculate this side. That is root of 1 square plus 1 square. That is root of 1 square plus 1 square. 1 plus 1, 2. So it is root 2. So this side is root 2.
Okay? So what will be this side? Again the same method, same formula. 2 square plus 2 square and that is equal to root of 4 plus 4. That is root of 8. And root of 8 I can write. Again, into root of 8 will have 2. That is root of 4 into 2. 4 into 2. 4 into root of 8 will have 2. That is 2. So I can write 2 root of 2. So this is 2 root of 2. Is it clear? Again, the same method I will use. Root of 3 square plus 3 square and that is root of 9 plus 9, that is root of 18. So I can write this one root of 9 into 2. So 9 root into 3. So I will write like this 3 root 2. So this is 3 root 2. Okay, So I will write the ratio of the sides. Now I will write the ratio of the sides. 1 is 2, 1 is 2, 1 root 2. So I will write the root 2 itself. Okay? I will write 1 root 2 and 1 root 2 and 1 root 2. What will you do? After that, 2 is 2, 2 is 2, 2 root 2. After that, 3 is 2, 3 is 2, 3 root 2. Lesser day. And we decide 4 this will be 4 root 2. If 5 this will be 5 root 2. Yes, that means you have to if the triangle is an isosceles right-angled triangle, trigonam, one samabhajam anta trigonam anengil, adinte side ile ratio namukku valare eluppathil ezhuthan pattum. Alle, valare eluppathil ezhuthan pattum. If the angles of a triangle is 45, 45, 90 degree, you can write the ratio of their sides very easily. That is 1 is to root 2. Or 2 is to 2 is to root 2, 2 root 2. ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ. ഇവിടുത്തെ നിങ്ങൾക്ക് തൂവും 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 ക്യാൻസൽ ചെയ്താൽ എങ്ങനെ യു റൈറ്റ് 1:1:2. ഇവിടെ നിന്ന് 3 ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ എങ്ങനെ യു റൈറ്റ് 1:1:2. സോ ഇത് നിങ്ങൾ 9th ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ്, പുതിയതൊന്നുമല്ല. അതായത് ഒരു ഐസോസെലസ് റൈറ്റ് ആംഗിൾ ട്രയാംഗിളിന്റെ അഥവാ ഒരു മട്ടത്രികോണത്തിന്റെ കോണുകൾ 45, 45, 90 ആണെങ്കിൽ അതിന്റെ വശങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും 1:1:2 എന്നായിരിക്കും എന്നർത്ഥം. എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയത്? നിങ്ങൾക്ക് ഒരു സൈഡ് മാത്രമേ അറിയുള്ളൂ, ബാക്കി 3 കോണുകൾ അറിയാമെങ്കിൽ, ആംഗിളുകൾ അറിയാമെങ്കിൽ യു കെ റൈറ്റ് ദ നെക്സ്റ്റ് 2 സൈഡ്സ് ആൾസോ. അതിന്റെ കാര്യം ഒരു ത്രികോണത്തിലെ 3 കോണുകൾ നിങ്ങൾക്ക് അറിയാം, ഒരു വശവും അറിയാം, അതൊന്നും കുറച്ചുകൂടെ പറയാം. ഒരു കോണിന് എതിരെയുള്ള ഒരു വശം നിങ്ങൾക്ക് അറിയാം, 45 എതിരെയുള്ള ഒരു വശം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ബാക്കി കോണുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ബാക്കി വശങ്ങൾ കൂടി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എപ്പോ ഈ റേഷ്യോ എത്രയാണ് എന്ന് അറിയുമെങ്കിൽ ഇത് പറയാം 45, 45 തുടങ്ങാൻ ഇതാണ് റേഷ്യോ എന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് 7, 7, 7 റൂട്ട് എണ്ണം എഴുതാം, 8, 8 എത്ര റൂട്ട് എണ്ണം എഴുതാം, 9, 9, 9 റൂട്ട് എണ്ണം എഴുതാം. അല്ലെ, അപ്പൊ കോണുകൾക്ക് എതിരെയുള്ള സൈഡുകളുടെ റേഷ്യോ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സൈഡുകൾ കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വളരെ എളുപ്പത്തിൽ നിങ്ങളോട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. യെസ്, ഇതൊക്കെ ഇങ്ങനെയായി 7, 7, 7 റൂട്ട് 2 ആയി, 10, 10, 10 റൂട്ട് 2 ആയി. ഇത് 12 ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ബാക്കി സൈഡുകളൊക്കെ കണ്ടുപിടിക്കും. അത് 12 ആയിരുന്നെങ്കിൽ
എന്ത് സംഭവിക്കും?
கேள்வியை நான் உச்சத்து காட்டு முடிக்கலாம். அப்ப இப்படி இது 60 டிகிரியான, இது 30ஆன, இது 90ஆன. So how I can calculate the height? நோக்கா நான் அதே போல தானே ரூபம்
मनसोटू प्रतीक्ष इन विरोध संभव भाषा प्राक्टी
So till then, take care and be happy.